Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare. Hare Krishna. Sri SRI RADHA GOVINDA Mandir ISKCON Mangalore Srimad Bhagavatam Vastakila Sarvam. Omatnanadmirandasya Nananchanaashilagya Shashudam Miritam Yena Tasme Sri Gurave Namah. Sri Chaitanya Manobishtam Savitam Yena Bhutale Swayam Bhagavadamahim Dadadi Subdani Vandeham Sri Guru Sri Udapadakamlam Sri Guru Vaishnavams Sri Rupam Sagrajadam Saganarigunathanidam Tam Sajivam Satvitam Savadutam Parijana Saidam Krishna Chaitanya Devam Sri Radha Krishna Padam Saganadidam Sri Vishaganidam He Krishna Karuna Sindhu Dinabandhu Jagatpade Gopesha Gopika Ganda Radha Ganda Namaste Taptakanchana Gaurangi Sri Radhe Vrindavaneshwari Rishabhani Sudhe Devi Pranamami Haripriyam Vanchakalpadrupasya Kripa Sindhubhye Vichapatidanam Bhavanebhyo Vaishnavebhyo Namo Panchatattvatmakam Krishnam Bhaktarupa Sarupakam Bhaktavadaram Bhaktakhyan Namami Bhakti Shakti Nityananda Mahanavami Sarvanandakaram Param Harinama Putam Devam Avaduta Shiroman Namo Mahavadinyaya Krishna Prema Pradayade Krishnaya Krishna Chaitanya Namne Gauratishenam Namo Vishnupadaya Krishna Prishtaya Bhutale Srimade Bhakti Vedanta Swamin Nidinamini Namaste Saraswati Devi Gauravani Pracharne Nirvishesha Shunyavadi Pashati Deshadharni Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare Guruve Gaurachandraya Radhikaya Tatari Krishna Krishna Uttaya Bhaktaya Prabhupada ki jai Prabhupada ki jai Madega Bandhu Matsangin Madguru Manmahadana Nishtaraka Madbhagya Madananda Namastude Chandraya Srimad Bhagavatam ki jai Srimad Bhagavatam Dashmaskanda Padanam Adhyayam Slokam 41 അതിന്റെ മുന്നേ ആയിട്ട് നമുക്ക് ദാമോദരാഷ്ടകം ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ ഈശ്വരം സച്ചിദാനന്ദരൂപം രസകുണ്ടലം പ്രാചമാനം യശോദാഭിയോലുഗലാദവമാനം പരാമൃഷ്ടമാത്യന്തദോധൃത്യഗോപ്യാ യുഗന്ധം മുഹുർനേത്ര യുഗ്മമൃജന്തം കരാംബോജയുഗ്മേന സാദംഗനേത്ര മുഹുശാസ്ഗംബാത്രിരേകാംഗകണ്ഠ ഇതഗ്രീവദാമോദരം ഭക്തിഭക്തം ഇതി ദൃക്സ്വലീലാപീരാനന്ദകുണ്ഡേ സഘോഷം നിമജ്ജന്തമാഖ്യാപയം തദീയേഷിതജ്ഞേഷു ഭക്തിർജിത പുനഃപ്രേമസ്തും സദാ വരം ദേവമോക്ഷം ന മോക്ഷാപതിം ചാന്യം ഋണേഹം പരേശാദവി ഇദന്തേവ പൂർണ്ണാദ ഗോപാലബാലം സദാ മേ മനസ്യാവിരാസ്താം
ഇദന്തേ മുഖാംബോജമാത്യന്തനീലേ ൃതം കുണ്ടലേ സ്നേഹരക്തശകൂ മുഹുശുംബിതം ബിംബരക്താദരം മനസ്യാ വിരാസ്താമലം ദർശനാഭി. നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭു ദുഃഖലാപ്തിമാ കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാമി കുബേരാത്മജോ ബദ്ധ മൂർത്തൈവ യത്ര ത്വയാമോചിതോ ഭക്തോ കൃതൗ ച തദാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ ശീഘ്രതോ മേ സ്ഥിതാമോദര്യ. നമസ്തേ സ്തുതാംനേ സ്ഫുരദീപ്തിദാം തുര്യോധരായ വിശ്വസ്യദാമി. നമോ രാധികായേ തുദീയ പ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ തുദീയ പ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ തുദീയ പ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം. दामोदराष्टकम की जय. प्रभुपाद गुरुराज जी के जय. गुरु ब्रह्मांडे हरि बोल. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 11-ാം അധ്യായം ശ്ലോകം 41. 40-ാമത്തെ ശ്ലോകം നമ്മൾ ഇന്നലെ എടുത്തു അല്ലെ. ഭഗവാനും കൂട്ടുകാരൊക്കെ വൃന്ദാവനത്തിലെ പലതരത്തിലുള്ള കളികളിലൊക്കെ ഏർപ്പെട്ടു പശുക്കളൊക്കെ വിശാലപ്പെടുന്നതിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് യമുനാതീരേ വത്സാം ശാരയതോ സ്വകൈ വയസ്യൈ കൃഷ്ണബലയോർജേ ഗാംഗുസൈർ ദൈത്യ ആഗമാ. കഥാചിത് യമുനാതീരേ വത്സാം ശാരയതോ സ്വകൈ വയസേ കൃഷ്ണബലയോർ ജിഗാംസുർദൈത്യ ആഗമാ. കഥാചിത് യമുനാതീരേ വത്സാം ശാരയതോ സ്വകൈ വയസ്യ കൃഷ്ണബലയോർ ജിഗാംസുർദൈത്യ ആഗമാ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് യമുനാതീരേ വത്സാം ശാരയതോ സ്വകൈ കഥാചിത് യമുനാതീരേ വത്സാം ശാരയതോ സ്വകൈ വയസ്യൈ കൃഷ്ണബലയോർ ജിഗാംസുർദൈത്യ ആഗമാ. വയസ്യൈ കൃഷ്ണബലയോർ ജിഗാംസുർദൈത്യ ആഗമാ. കഥാചിത് യമുനാതീരേ വത്സാം ശാരയതോ സ്വകൈ കഥാചിത് യമുനാതീരേ വയസ്യൈ കൃഷ്ണബലയോർ ജിഗാംസുർദൈത്യ ആഗമാ. വയസ്യൈ കൃഷ്ണബലയോർ ജിഗാംസുർദൈത്യ ആഗമാ. കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. മാലതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് യമുനാതീരേ വത്സാം ശാരയതോ സ്വകൈ വയസ്യൈ കൃഷ്ണബലയോ ജിഗാംസുർദൈത്യ ആഗമത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാഥ മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ.
Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Katachit Yamuna Tire Valsam Charayado Suke Vayase Krishna Balayotikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Sri Jayati Mataji. Hare Krishna. Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Katachit Yamuna Tire Vatsam Charayado Suke Vayase Krishna Balayor Jikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Pankajashi Mataji. Hare Krishna. Hare Krishna Prabhuji Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsyam Charayado Suke Vayasya Krishna Balayor Jikam Sudardit Agamat. Hare Krishna Prabhuji. Hare Krishna. Sindhusika Mataji. Hare Krishna. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Suke Vayase Krishna Balayor Jikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Okay. Swarna Prabha Mataji. Hare Krishna. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Suke Vayase Krishna Balayor Jikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Tangamani Mataji. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Sukai Vayasya Krishna Balayo Jikam Surdaitya Agamat. Hare Krishna. Hare Krishna. Nirmala Mataji. Hare Krishna. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Suke Vayase Krishna Balayor Jikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Raji Mataji. Hare Krishna. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Suke Vayasya Krishna Balayo Jikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Ramachandra Prabhu. Hare Krishna Prabhu. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Suke Vayase Krishna Balayor Jikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Siddharamani Mataji. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Suke Vayasya Krishna Balayor Jikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Ambika Vaishnavi Devidas Mataji. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Vatsam Charayado Suke Vayasya Krishna Balayo Jikam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Indumugi Vranda Devidas Mataji. Hare Krishna. Hare Krishna Prabhuji. Pranam Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Suke Vayasya Krishna Balayor Jikam Surdaitya Agamat. Hare Krishna Prabhuji.
Hare Krishna. Ramani Mataji, Hare Krishna. Hare Krishna Prabhuji. Telugu. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Chayarayo Desagai. Vayasai Krishna Varayorjikam Surtaitya Agamat. Hare Krishna. Hare Krishna. Many Mataji, Hare Krishna. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Chayarayo Desagai. Vayasai Krishna Varayorjikam Surtaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Sakri Vishnu. हरे कृष्ण प्रभुजे प्रणामं प्रभुजे Hare Krishna. ओम नमो भगवते वासुदेवाय कदाचित् यमुना तीरे वत्संसारे दोषगैः वयसे कृष्ण बलयोर्दिकां सूर्दयित आगमत् हरे कृष्ण प्रभुजी Hare Krishna. Jamila Prasanna Mataji. Hare Hare Krishna Prabhuji. Hare Krishna. Krishna. Om Namo Bhagavate Vasudevaya. Kadajit Yamuna Tire Valsam Charayado Sogaihi Vayasya Krishna Balayor Jikam Surdaitya Magamat. Hare Krishna Prabhuji. Hare Krishna. Maya Dida Mangala Devi Dasana. Hare Krishna. Unmute the Mataji. हरे कृष्ण प्रभुजे प्रणामम् ओम Hare नमो Krishna. भगवते वासुदेवाय कदाचित् यमुना तीरे वल्सां शरयदो स्वगैः वयस्ये कृष्णबलयोर्जित् कंसुर् दैत्य आगमद हरे कृष्ण प्रभुजे प्रणाम Hare Krishna. Vasudha Mataji. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayato Sakaihi Vayase Krishna Balayo Jigam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Shava Mataji. Hare Krishna. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Sagai. Vayasya Krishna Balayor Jigam Surdaitya Agamat. Hare Krishna. Hare Krishna. So Smita Krishna Priya Devi Dasana Mataji. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Vatsam Charayado Swakaihi Vayasai Krishna Balayor Jidam Kham Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Gita Krishna Mataji. Hare Krishna. Hare Krishna Prabhuji, Pranam Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya Kadachit Yamuna Tire Valsam Charayado Swagaihi Vayasya Krishna Balayor Jigam Surdaitya Agamad. Hare Krishna. Hare Krishna. Shardaji Mataji. Hare Krishna. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Sakaihi Vayasya Krishna Balayor Jigam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Anita Kumari Mataji. Hare Krishna. Hare Krishna Prabhuji. Chalo. Om Namo Bhagavate Vasudevaya. Kadachit Yamuna Tire Valsam Charayado Vasagai Vayasya Krishna Balayor Jigam Surdaitya Agamat. Hare Krishna Prabhuji. Hare Krishna. Sharda Shivasana Devi Dasana Mataji. हरे कृष्णा प्रभु जी Hare Krishna. नमो भगवते वासुदेवाय कदाचित् यमुना तीरे वल्सां चारयदोसगेहि वयसि कृष्णबलयो दिगासो दैत्यमागमत् हरे कृष्णा प्रभु जी Hare Krishna. Salava Bharat Mataji. हरे कृष्णा प्रभु जी Hare Krishna. ओम नमो भगवते वासुदेवाय कदाचित् यमुना तीरे वल्सां च
വത്സാംസരയതോ സ്വകൈ വയസ്യൈ കൃഷ്ണബലയോർജിഖാം സുദൈത്യ ആഗമത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കദാചിത് യമുനാ തീരെ വത്സാംശ്ചാരയതോ സുഖൈഃ വയസ്യൈ കൃഷ്ണബലയോർജിഖാംസുർദൈത്യ ആഗമത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കദാചിത് യമുനാ തീരെ വത്സാംശ്ചാരയതോ സുഖൈഃ വയസ്യൈ കൃഷ്ണബലയോർജിഖാംസുർദൈത്യ ആഗമത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാം. നമുക്ക് ഇതിന്റെ ഭാഗം. കഥാചിത് ചിലപ്പോൾ യമുനാ നദിയുടെ തീരത്ത് വത്സാൻ പശുക്കിടാങ്ങളെ ചാരയതോ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വകൈഹി സ്വന്തം വയസ്യഹി മറ്റു കൂട്ടുകാരോടൊപ്പം കൃഷ്ണബാലയോ കൃഷ്ണനും ബലരാമനും ജിഗാംസു അവരെ കൊല്ലാൻ ആഗ്രഹിച്ച് ദൈത്യഹ മറ്റൊരസുരൻ ആഗമൻ അവിടെ വന്നു. ഒരു ദിവസം കൃഷ്ണനും ബലരാമനും കളിക്കൂട്ടുകാരും ഒത്ത് യമുനാ നദീ തീരത്ത് പൈകിടാങ്ങളെ മേച്ചുകൊണ്ടിരിക്കവേ അവരെ കൊല്ലാനുള്ള ആഗ്രഹത്തോടെ മറ്റൊരു അസുരൻ അവിടേക്ക് വന്നു. 42ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ തം വത്സരൂപിണം വീക്ഷ്യാവത്സയൂതഗതം ഹരി ദർശയൻ ബലദേവായ സ്നൈർമുക്ത ഇവാസതത്. തം വത്സരൂപിണം വീക്ഷ്യാവത്സയൂതഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുക്ത ഇവാസതത്. ഹരേ കൃഷ്ണ. ചെല്ലാം ബാക്കി സുനിതാചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തം വത്സരൂപിണം വീക്ഷ്യ വത്സയുതഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുക്ത ഇവാസദത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തം വത്സരൂപിണം വീക്ഷ്യ വത്സയൂതഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുഗ്ധ ഇവാസദത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനയദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തം വത്സരൂപിണീം വീക്ഷ്യ വത്സയൂതഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുഗ്ധ ഇവാസദത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ടി മാതാജി ഇപ്പൊ ചെല്ലാൻ പറ്റുമോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തം വത്സരൂപിണം വീക്ഷ്യ വത്സയുധഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുഗ്ധ ഇവാസദത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സരൂപിണം വീക്ഷ്യ വത്സയുതഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുക്ത ഇവാസദത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തം വത്സരൂപിണം വീക്ഷ്യ വത്സയുതഗതം ഹരി ദർശയൻ ബലദേവായ ശനൈർമുക്ത ഇവാസദത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിരജ വിജയദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
नमो भगवते वासुदेवाय तं वत्सरूपिणं वीक्ष्य वत्सयूधगतं हरिः दर्शयन् बलदेवाय शनैर्मुग्धा इवासदत्। हरे कृष्ण प्रभुजी। हरे कृष्ण। धनलक्ष्मी माता जी। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय तं वत्सरूपिणं वीक्ष्य यूदगतं हरिः दर्शयन् बलदेवाय शनैर्मुग्ध इव सदत्। हरे कृष्ण प्रभुजी। हरे कृष्ण। എന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. അസുരൻ ഒരു പശുപ്പെട്ടിയുടെ രൂപം സ്വീകരിച്ച് മറ്റു പൈക്കിടാങ്ങളുടെ കൂട്ടത്തിലേക്ക് കടന്നു കണ്ട പരമദിവ്യത്വ കൃഷ്ണനായ കൃഷ്ണൻ ബലരാമന് സൂചന കൊടുത്തു. ഇതാ മറ്റൊരു അസുരൻ. അദ്ദേഹം അസുരന്റെ ഉദ്ദേശമൊന്നും മനസ്സിലായിട്ടില്ലെന്ന മട്ടിൽ മെല്ലെ അവനെ സമീപിച്ചു. കൃഷ്ണനെ എല്ലാം അറിയാമെങ്കിലും അസുരൻ കാലിക്കൂട്ടത്തിൽ കടന്നത് എന്തിനെന്ന് മനസ്സിലായില്ലെന്ന് ഭാവിച്ചത് കൊണ്ടാണ് മുഗ്ധ ഇവ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ബലദേവനെ അദ്ദേഹം സൂചന നൽകുകയും ചെയ്തു. 43-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ഗൃഹീത്വാ പരപാദാഭ്യാം സഹലാംബുലമച്യുതാ പ്രാമേത്വാ കവിത്താഗ്രേ രാഹിണോ ഗതജീവിതം സകവിത്തേർമഹാകായ പാത്യമാനേ പപാഹതഥാ. അതിനുശേഷം ശ്രീകൃഷ്ണൻ ആ അസുരന്റെ പിൻകാലുകളിലും വാലിലും പിടിച്ച് ചാകുന്നതുവരെ അവന്റെ ശരീരത്തെ ശക്തമായി ചുഴറ്റുകയും ഒരു കവിത്ത വൃക്ഷത്തിന്റെ മുകളിലേക്ക് എറിയുകയും ചെയ്തു. ആ വൃക്ഷം ഭീമാകാരം കൊണ്ട് അസുരന്റെ ശരീരത്തോടൊപ്പം നിലംപതിച്ചു. കൃഷ്ണൻ ആ അസുരനെ ആ വിധം കൊന്നത് കവിത്ത വൃക്ഷത്തിന്റെ പഴങ്ങൾ താഴെ വീഴുമ്പോൾ തനിക്കും ബലരാമനും കൂട്ടുകാർക്കും അവ കഴിക്കാൻ അവസരമായല്ലോ എന്ന് കൂടി ഓർത്തിട്ടാണ്. ആ പഴങ്ങൾക്ക് ഷഡ്ബേൽ പഴങ്ങൾ എന്ന് കൂടി പേരുണ്ട്. ഈ പഴത്തിന്റെ സ്വാദ് മധുരവും പുളിയും കലർന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചികരമായ പഴമാണ്. 44-ാമത്തെ ശ്ലോകം. തം ഭീഷവിസ്മിതാ ബാല ശശംസു സാധു സ്വാതിഥി ദേവാംശ പരിസന്തുഷ്ട ബഭൂവു പുഷ്പവർഷിണഃ. അസുരന്റെ മൃതശരീരം വന്ന് വീണത് കണ്ട ഇടയബാലന്മാർ നന്നായി കൃഷ്ണ, വളരെ നന്നായി, വളരെ നന്നായി, നന്ദി എന്ന് അത്ഭുതത്തോടെ അഭിനന്ദിച്ചു. ഉന്നത ഗ്രഹങ്ങളുടെ ദേവന്മാർ വളരെ സന്തുഷ്ടരായിട്ട് ഭഗവാന്റെ മേൽ പുഷ്പവൃഷ്ടി ചെയ്തു. 45-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വത്സപാലകോ ഭൂത്വാ സർവലോകൈകപാലകോ സപ്രാദർശോ ഗോവാ സംശയാരന്തോ വിജേരതു. അസുരനെ കൊന്ന ശേഷം കൃഷ്ണ ബലരാമന്മാർ പ്രഭാതഭക്ഷണം കഴിച്ച് പശുക്കുട്ടികളെയും ആട്ടിത്തെളിച്ച് അങ്ങൊന്നും സഞ്ചരിച്ചു. ലോകത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന പരമദിവ്യത്വ കൃഷ്ണനായ കൃഷ്ണ ബലരാമന്മാർ ഗോപാലകരെന്ന ഭാവത്തിൽ പശുക്കുട്ടികളുടെ ചുമതല ഏറ്റെടുത്തു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. ദുഷ്കൃതികളെ വധിക്കുക എന്നത് ഭൗതിക ലോകത്തിൽ വരുമ്പോൾ കൃഷ്ണൻ നിത്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് അദ്ദേഹത്തിന്റെ മറ്റു ദൈനംദിന പരിപാടികളെ ബാധിച്ചില്ല. കാരണം അത് പതിവ് കാര്യക്രമമായിരുന്നു. യമുനാ നദിക്കരയിൽ പശുക്കുട്ടികളെ മേയ്ക്കുമ്പോൾ 2-3 സംഭവങ്ങൾ ദിവസേന ഉണ്ടാകും. ഇതൊക്കെ ഗൗരവമുള്ളതായിരുന്നെങ്കിലും ഒന്നിനു പുറകെ മറ്റൊന്നായി അസുരന്മാരെ കൊല്ലുക എന്നത് കൃഷ്ണന്റെ പതിവ് ജോലിയായി കാണപ്പെട്ടു. 46-ാമത്തെ ശ്ലോകം.
Om Namo Bhagavate Vasudevaya Sam Samvalsakulam Sarve Paishyante Gata Tvajalashyabhyasam Payitva Papurjalam. ഒരു ദിവസം കൃഷ്ണ ബലരാമന്മാർ ഉൾപ്പെടെ എല്ലാ കുട്ടികളും സ്വന്തം കാലിക്കിടാങ്ങളുമായി അവയെ വെള്ളം കുടിപ്പിക്കുവാൻ ആഗ്രഹിച്ച് ഒരു ജലാശയത്തിനരികെത്തി മൃഗങ്ങൾ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ ബാലന്മാരും അവിടെ നിന്ന് വെള്ളം കുടിച്ചു. 47ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തേ തത്രാദൃശുർബാല മഹാസത്വമവസ്ഥിതം തത്ര സുർവജ്ര നിർഭിന്നം ഗിരേ ശൃംഗാമിവശ്യുതം. ജലാശയത്തിനരികിൽ ഇടിമിന്നലേറ്റ് മുറിഞ്ഞു വീണ ഒരു പർവ്വത ശിഖരം പോലെ തോന്നിക്കുന്ന ഒരു ഭീമാകാര ശരീരം കുട്ടികൾ കണ്ടു. ആ വലിയ ജീവിയെ കണ്ടപ്പോൾ തന്നെ അവർക്ക് ഭയമായി. 48ാമത്തെ ശ്ലോകം. സവൈബഗോ നാമ മഹാനസുരോപകരൂപതൃ ആഗത്യ സരസാ കൃഷ്ണം തീഷ്ണതുണ്ടോഗ്ര സത്പരീ. ആ ഭീമാകാരനായ രാക്ഷസന്റെ പേര് ബകാസുരൻ എന്നായിരുന്നു. കൂർത്ത കൊക്കോട് കൂടിയ ഒരു കൊറ്റിയുടെ ശരീരം സ്വീകരിച്ച അവൻ പെട്ടെന്ന് വന്ന് കൃഷ്ണനെ കൊത്തി വിഴുങ്ങി. ഭീമാകാരനായ രാക്ഷസന്റെ പേര് ബകാസുരൻ എന്നായിരുന്നു. കൂർത്ത കൊക്കോട് കൂടിയ ഒരു കൊറ്റിയുടെ ശരീരം സ്വീകരിച്ച അവൻ പെട്ടെന്ന് വന്ന് കൃഷ്ണനെ കൊത്തി വിഴുങ്ങി. 49ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണം മഹാഭഗഗ്രസ്തം ദൃഷ്ട്വാ രാമതയോർഭഗഃ ഭൂരിന്ദ്രിയാണി വാ വിനാ പ്രാണം വിചേതസഃ. ബലരാമനും മറ്റു കുട്ടികളും ഭീമാകാരനായ കൊറ്റി കൃഷ്ണനെ വിഴുങ്ങിയത് കണ്ടിട്ട് പ്രാണൻ പോയ ഇന്ദ്രിയങ്ങളെ പോലെ ചേതനയേറ്റവരായി കിടന്നു. ഭക്തി വേദാന്ത സംശയ. ബലരാമൻ എന്തും ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിലും സഹോദരനോടുള്ള തീവ്ര സ്നേഹത്താൽ നിമിഷ നേരത്തേക്ക് പരിഭ്രാന്തനായി പോയി. രുക്മിണീഹരണ വേളയിലും ഇതുപോലൊന്ന് സംഭവിക്കുന്നു. രുക്മിണിയെ തട്ടിയെടുത്ത് മടങ്ങും വഴി കൃഷ്ണനെ രാജാക്കന്മാരെല്ലാവരും കൂടി ആക്രമിച്ചപ്പോൾ ഭഗവാൻ വേണ്ട നടപടിയെടുക്കും വരെ രുക്മിണി നിമിഷ നേരത്തേക്ക് പരിഭ്രമിച്ചു. ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തം താലുമൂലം വ്രതഹന്തമഗ്നിവ ഗോപാലസൂനും പിതരം ജഗദ്ഗുരു ചജർത്ത സദ്യോ അതിരുഷാശദംബക സ്തുണ്ടേന ഹന്തും പുനരഭ്യപത്യതാ തം താലുമൂലം വ്രതഹന്തമഗ്നിവ ഗോപാലസൂനും പിതരം ജഗദ്ഗുരു ചജർത്ത സദ്യോ ദിരുഷാക്ഷദംബക തുണ്ടേന ഹന്തും പുനരഭ്യപത്യത. ബ്രഹ്മദേവന്റെ പിതാവും ഇപ്പോൾ ഗോപനന്ദനായി കളിയാടുന്നവനുമായ കൃഷ്ണൻ അഗ്നി പോലെയായി തീർന്ന് ബകാസുരന്റെ തൊണ്ടയെ പൊള്ളിച്ചു. ആസുരൻ ഉടനെ കൃഷ്ണനെ ഛർദ്ദിച്ചു. വിഴുങ്ങിയിട്ടും കൃഷ്ണന് യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ലെന്ന് കണ്ടപ്പോൾ അവൻ കൂർത്ത കൊക്കുകൊണ്ട് കൃഷ്ണനെ പിന്നെയും ആക്രമിച്ചു. സ്വതവേ കൃഷ്ണന്റെ മേനി താമരപ്പൂ പോലെ മൃദുലമാണെങ്കിലും ബകാസുരന്റെ തൊണ്ടയ്ക്കുള്ളിൽ അഗ്നിയേക്കാൾ തീഷ്ണമായ പൊള്ളലുളവാക്കി. കൽക്കണ്ടത്തെക്കാൾ മധുരമാണ് ആ മേനിയെങ്കിലും ബകാസുരന് കയ്പനുഭവപ്പെട്ടതിനാൽ ഉടനെ തന്നെ കൃഷ്ണനെ ഛർദ്ദിച്ചു. ഭഗവത്ഗീത 4:11 പറയുന്നു, യേ യഥാമാം പ്രപത്യന്തേ താംസദൈവ ഭജാമ്യഹം. കൃഷ്ണനെ ശത്രുവായി കാണുന്ന ഭക്തിഹീനനെ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും അസഹ്യനായി അനുഭവപ്പെടുന്നു. അങ്ങനെയുള്ളൊരുവനെ ആന്തരികമായോ ബാഹ്യമായോ അദ്ദേഹത്തെ ഉൾക്കൊള്ളാനാവില്ല. ഇത് ബകാസുരന്റെ അനുഭവത്തിലൂടെ കാണിച്ചു തരുന്നു. ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ
തമാപതന്തം സനിഗൃഹ്യ തുണ്ടയോർ ദൗർഭ്യാംബകം കംസ സകം പദാപതി പശ്യസ്തു ബാലേഷു ദദാരലീലയാ മുദാവഹോ വീരണവദ്ദിവൗകസാം. വൈഷ്ണവരുടെ നായകനായ കൃഷ്ണൻ കംസന്റെ മിത്രമായ ബകാസുരൻ തന്നെ ആക്രമിക്കാൻ വരുന്നത് കണ്ട് അവന്റെ കൊക്കുകൾ ഓരോന്നിനെയും ഓരോ കൈകൊണ്ട് പിടിച്ച് എല്ലാ ഗോപാലന്മാരും കണ്ടു നിൽക്കെ ഒരു കുട്ടി മുഞ്ഞപ്പുല്ലിനെ പിളർക്കുന്ന ലാഘവത്തോടെ രണ്ടായി പിളർന്നു. പ്രകാരം കൃഷ്ണൻ ബകാസുരനെ വധിക്കുന്നത് കണ്ട സ്വർഗലോകവാസികൾ ആനന്ദിച്ചു. വലിയൊരു കൊക്കിന്റെ രൂപത്തിൽ അല്ലെ വന്നിട്ടുള്ള പക്ഷിയുടെ രൂപത്തിൽ വന്നിട്ടുള്ള അസുരനെ വധിക്കിണ്ട്. അസുരന്റെ പേര് ഭഗൻ അല്ലെ. ഭഗന്റെ സഹോദരിയാണ് ഭഗി ഉദന അല്ലെ. അപ്പോ ഭഗീയം സ്തനകാള കുടുംബം നേരത്തെ പഠിച്ചിട്ടെ. ഭഗി എന്ന ബകാസുരന്റെ സിസ്റ്റർ സഹോദരി. അപ്പൊ എല്ലാവരും കുടുംബമായിട്ട് ചേർന്നിട്ട് ഭഗവാനെ ആക്രമിക്കാനായിട്ട് വരുന്നുണ്ട്. ഓക്കെ, 52ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ തഥാപകാരീം സുരലോകവാസിന സമാകിരൻ നന്ദന മല്ലികാദിഭിഃ സമീതിരേ ചാനക ശംഖ സംസ്തവേ സ്വദീശ ഗോപാല സുധാ വിസിസ്മരേ. ആ അവസരത്തിൽ ബകാസുരന്റെ ശത്രുവായ കൃഷ്ണന്റെ മേൽ സ്വർലോകവാസികൾ നന്ദനാരാമത്തിൽ വളരുന്ന മല്ലികപ്പൂക്കൾ ചൊരിഞ്ഞു ദിവ്യമായ പെരുമ്പറയും ശംഖവും മുഴക്കി സ്തുതിച്ചുകൊണ്ട് അവർ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ഇത് കണ്ടു ഗോപാലന്മാർ അത്ഭുത സ്തബ്ധരായി. ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തംബകാസ്യാദുലഭസ്യ ബാലക രാമാദയ പ്രാണേന്ദ്രിയ ഗണഃ സാനാഗതം തം പരിരഭ്യ നിർവൃതഃ പ്രണീയ വത്സാ ഗജമേത്യുതജ്ജഗുഃ. ബോധവും പ്രാണനും തിരിച്ചു കിട്ടുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് തെളിച്ചം കിട്ടുന്നത് പോലെ കൃഷ്ണൻ ആപത്മുക്തനായപ്പോൾ ബലരാമൻ ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ പൂർണ്ണബോധത്തോടെ അവർ കൃഷ്ണനെ ചെന്ന് മുറുകെ പുണർന്ന് പിന്നീട് അവരവരുടെ കന്നുകാലിക്കിടാങ്ങളെ ആട്ടിത്തെളിച്ച് വ്രജഭൂമിയിലെത്തുകയും നടന്നതൊക്കെ ഉറക്കെ ഉദ്ഘോഷിക്കുകയും ചെയ്തു. കൃഷ്ണൻ അസുരന്മാരെ കൊല്ലുന്നതും മറ്റുമായ സംഭവങ്ങൾ കാട്ടിൽ നടക്കുന്നത് കേട്ടറിയുന്ന വ്രജവാസികൾ അവയെക്കുറിച്ച് ഗാനങ്ങൾ രചിക്കുക പതിവായിരുന്നു. അവർ കൃഷ്ണന്റെ കഥകളൊക്കെ സ്വയം പാട്ടുകളാക്കുകയോ കവികളെ കൊണ്ട് രചിപ്പിക്കുകയോ ചെയ്യും. എന്നിട്ട് അത് പാടി നടക്കും. അതാണ് ഇവിടെ കുട്ടികൾ അത് ഉച്ചത്തിൽ ചൊല്ലി എന്ന് പറഞ്ഞിരിക്കുന്നത്. 54ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ശ്രുത്വാ തദ്വിസ്മിത ഗോപാ ഗോപ്യശാദി പ്രിയാദുദഃ പ്രീത്യാഗതമിവോത്സുക്യാ ഐഷന്താദൃശിദേശണഃ. കാട്ടിൽ വെച്ച് നടന്ന ബകാസുരവധത്തെ കുറിച്ച് കേട്ടറിഞ്ഞ ഗോപികോപന്മാർ അത്ഭുതപ്പെട്ടു. മരണവക്തത്തിൽ നിന്നും തിരിച്ചു വന്നവരെ എന്ന പോലെ അവർ കൃഷ്ണനെയും കൂട്ടുകാരെയും ഔത്സുക്യത്തോടെ സ്വാഗതം ചെയ്തു. അവർ സുരക്ഷിതരാണല്ലോ എന്ന സമാധാനത്തോടെ കണ്ടു മതിയാവുന്നതുപോലെ അവർ കൃഷ്ണനെയും കൂട്ടുകാരെയും നോക്കിക്കൊണ്ടിരുന്നു. കൃഷ്ണനോടുള്ള തീവ്ര സ്നേഹ നിമിത്തം ഗോപന്മാരും ഗോപസ്ത്രീകളും കൃഷ്ണനും ബാലകരും രക്ഷപ്പെട്ടല്ലോ എന്ന ചിന്തയിൽ നിശബ്ദത പൂണ്ടു. അവർ കണ്ണെടുക്കാൻ ഇഷ്ടമില്ലാതെ കൃഷ്ണനെയും ഗോപബാലന്മാരെയും നോക്കിക്കൊണ്ടിരുന്നു. 55ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ
അഹോപദാസ്യ ബാലസ്യ ബഹവോ മൃത്യുവേ അഭവൻ അപ്യാസീതി പ്രിയം തേഷാം കൃതം പൂർവം യദോഭയം അഹോപദാസ്യ ബാലസ്യ ബഹവോ മൃത്യുവോ അഭവൻ അപ്യാസീതി പ്രിയം തേഷാം കൃതം പൂർവം യദോഭയം. നന്ദമഹാരാജാവും മറ്റു ഗോപന്മാരും ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. കൃഷ്ണൻ എത്രയോ മരണകാരണങ്ങളായ ആപത്തുകളെ നേരിട്ടുവെന്നത് എത്ര ആശ്ചര്യകരം. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹത്താൽ കുട്ടിക്ക് അല്ല നാശം നേരിട്ടത്, ആ മരണകാരണങ്ങൾക്കാണ്. ഗോപന്മാർ നിഷ്കളങ്കരായി ഈ വിധം ചിന്തിച്ചു. കൃഷ്ണൻ നിഷ്കളങ്കനായതിനാൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മരണഹേതുക്കളാണ് അവന് പകരം നാശം നേരിട്ടത്. ഭഗവാന്റെ മഹത്തായ അനുഗ്രഹം മൂലമാണ്. എൺപത്തൊമ്പത് ശ്ലോകങ്ങളെ ഉള്ളൂ. നമുക്ക് എന്നാലും ഇത് തീർക്കാം. 2-3 സ്ലൈഡ് ഇല്ല അതില്. വായിക്കും. 86-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ അദപ്യദീപവദ്യേനം നൈവദേഹി ഘോരദർശനഃ വികാംസേ നശ്യന്ത്യജ്ഞോ പതഞ്ജവ. മരണകാരണങ്ങളായ ദൈത്യന്മാർ അതിക്രൂരന്മാരായിരുന്നെങ്കിലും അവർക്ക് ഈ കുട്ടിയെ കൃഷ്ണനെ കൊല്ലാൻ കഴിഞ്ഞില്ല. നിഷ്കളങ്കരായ കുട്ടികളെ ഹനിക്കാൻ വന്നതിനാൽ അഗ്നിയെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്ന ഈയാമ്പാറ്റകളെ പോലെ അവർ തന്നെ മരണപ്പെട്ടു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ്. നന്ദമഹാരാജാവ് നിഷ്കളങ്കമായി ഇങ്ങനെ ചിന്തിച്ചു. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ കൃഷ്ണൻ ഈ അസുരന്മാരെ വധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഈ ജന്മത്തിൽ അവർ പക്വതയോടെ വന്ന് ആക്രമിക്കുന്നത്. പക്ഷെ കൃഷ്ണൻ അഗ്നിയാണ്. ഇവരൊക്കെ ഈയാമ്പാറ്റകളും. അവർ തമ്മിലുള്ള പോരാട്ടത്തിൽ അഗ്നി തന്നെ ജയിക്കും. അസുരന്മാരും പരമദിവ്യ പുരുഷന്റെ ശക്തിയും തമ്മിലുള്ള യുദ്ധം സദാ നടന്നുകൊണ്ടിരിക്കും. പവിത്രാണായ സാധുന വിനാശായ ദുഷ്കൃതാം. ഭഗവത്ഗീത 4:8. ഭഗവാന്റെ നിയന്ത്രണത്തെ എതിർക്കുന്നവർ ജന്മജന്മാന്തരങ്ങൾ തോറും വധിക്കപ്പെടും. സാധാരണ ജീവസ്ഥിതികൾ കർമ്മത്തിന് വശംബദ്ധരാണ്. പക്ഷെ പരമദിവ്യ പുരുഷൻ എപ്പോഴും അസുരന്മാർക്ക് നേടും. 57-ാമത്തെ ശ്ലോകം. അപോ ബ്രഹ്മവിദാം വാജോ നാസത്യാ സന്ധ്യാർഹിജേത് ഗർഭോ യഥാഹ ഭഗവാൻ അന്യഭാവി തദേവത. 2-3 ശ്ലോകങ്ങള് അതിലില്ല. ബ്രഹ്മജ്ഞാനം പൂർണ്ണമായി നേടിയവർ പറയുന്ന വാക്കുകൾ ഒരിക്കലും അസത്യമാവുന്നില്ല. ഗർഗമുനി പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി നാം ഇപ്പോൾ അനുഭവിക്കുന്നു എന്നതത്രേ ആശ്ചര്യകരം. ഭാവാർത്ഥനെ ഭക്തിവേദാന്ത സാംസ്കൃതിക. ബ്രഹ്മസൂത്രം മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യത്തെപ്പറ്റി പറയുന്നതാണ്. അതോ ബ്രഹ്മജിജ്ഞാസ. ജീവിതം ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും ഭാവിയിലും പരിപൂർണമാകുവാൻ ഏവരും ബ്രഹ്മത്തെക്കുറിച്ച് പഠിച്ചിരിക്കണം. അത് തീവ്രമായ സ്നേഹം കാരണം നന്ദമഹാരാജാവിന് കൃഷ്ണന്റെ യഥാരൂപം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഗർഗമുനിക്ക് വേദങ്ങളുടെ പഠനത്താൽ ഭൂതവും വർത്തമാനവും ഭാവിയും എല്ലാം അറിയാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ നന്ദമഹാരാജാവിന് കൃഷ്ണനെ നേരിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അതിലിട്ട വാത്സല്യം കാരണം കൃഷ്ണൻ ആരെന്ന് അദ്ദേഹം മറന്നുപോയി. കൃഷ്ണന്റെ ശക്തി മനസ്സിലാക്കുവാനും കഴിഞ്ഞില്ല. കൃഷ്ണൻ സ്വയം നാരായണൻ തന്നെയാണെങ്കിലും ഗർഗമുനി ഇത് വെളിപ്പെടുത്തിയില്ല. കൃഷ്ണന്റെ ഗുണങ്ങൾ നാരായണന് തുല്യമായിരിക്കും എന്ന് ഗർഗമുനി പറഞ്ഞത് അംഗീകരിച്ച നന്ദമഹാരാജാവിനും പക്ഷേ അഗാധമായ മമതാബന്ധം മൂലം കൃഷ്ണൻ ആരെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. 58-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ നന്ദാദയോ ഗോപാ കൃഷ്ണരാമ കഥാമുദാ കുർവന്തോ രമമാണശാവിന്ദൻ ഭവവേദനാം. ഇങ്ങനെ നന്ദമഹാരാജാവിന്റെ നേതൃത്വത്തിൽ ഗോപന്മാരോടുകൂടി സദാ കൃഷ്ണബലരാമന്മാരുടെ ലീലകളെ കുറിച്ച് അതീന്ദ്രിയമായ ആനന്ദത്തോടെ പറഞ്ഞു രസിച്ച് കാലം കഴിച്ചു. അവർ സംസാര ദുഃഖങ്ങൾ ഒന്നും തന്നെ അറിയാനിട വന്നില്ല. ഭക്തിവേദാന്ത സ്വാമി ശ്രീമദ് ഭാഗവത്തിൽ കാണുന്ന കൃഷ്ണലീലകളെ കുറിച്ച് പഠിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നതിന്റെ ഫലത്തിനെ കുറിച്ചൊരു നിർദ്ദേശമാണിത്. സദ്യോ ഹൃദ്യവരുദ്ധിഭിഹി ശുശ്രൂഷു ഭാഗവതം 1:1-2 പറയുന്നു. നന്ദമഹാരാജാവും യശോദയും ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സാധാരണ വ്യക്തികളെ പോലെയാണ് കാണപ്പെടുന്നത്. പക്ഷേ അസുരന്മാർ സൃഷ്ടിച്ച അപകടം നിറഞ്ഞ സന്ദർഭങ്ങൾ പലരും നേരിടേണ്ടി വന്നിട്ട് കൂടിയും അവർ ഭൗതിക പ്രപഞ്ചത്തിൻ്റെതായ
ക്ലേശങ്ങളൊന്നും അനുഭവിച്ചില്ല. പ്രായോഗികമായി കാണുന്ന ഉദാഹരണമാണിത്. നന്ദമഹാരാജാവിന്റെയും ഗോപന്മാരുടെയും പാത പിന്തുടർന്ന് കൃഷ്ണന്റെ ലീലകളെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കും സന്തുഷ്ടരാകാം. അനർത്ഥേ പശമം സാക്ഷാൽ ഭക്തിയോഗം അദോഷജേ ലോകസ്യാജനതോ വിദ്വാംശക്രേ സാത്വത സംഹിതം. ഭാഗവത കഥ ചർച്ച ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരുവനെ തന്റെ അതീന്ദ്രിയാവസ്ഥയെ കുറിച്ച് അറിയാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് വ്യാസദേവൻ ഈ ഗ്രന്ഥം നമുക്ക് തന്നിരിക്കുന്നത്. ഇന്നും ശ്രീമദ് ഭാഗവത്തെ പിന്തുടർന്നാൽ ഏവർക്കും എവിടെയും സന്തോഷമായി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ജീവിക്കാൻ കഴിയും. ഈ യുഗത്തിൽ നിർവഹിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള തപസ്സും കർക്കശ വ്രതങ്ങളും ആവശ്യമേ ഇല്ല. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നു: സർവാത്മാ സ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. കൃഷ്ണലീലകളെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്തുകൊണ്ട് കൃഷ്ണാബോധത്തിൽ മുഴുകാനും അങ്ങനെ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തരാകാനും ലോകത്തിൽ എവിടെയുള്ളവർക്കും സാധിക്കണം എന്നതിനായി കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലൂടെ ശ്രീമദ് ഭാഗവതം വിതരണം ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനത്തെ ശ്ലോകം 59. ഏവം വിഹാരേ കൗമാരേ കൗമാരം ജഗദുർവ്രജേ നിലായനൈ സേതുപന്തേർ മർക്കടോത്പ്ലവനാദിഭിഃ. ഇങ്ങനെ കൃഷ്ണനും ബലരാമനും ഒളിച്ചുകളി, സമുദ്രത്തിൽ അണകെട്ടാൻ എന്ന നാട്യത്തിൽ കെട്ടുക, കുരങ്ങുകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക, ഇങ്ങനെയുള്ള കളികളാൽ വ്രജഭൂമിയിൽ തങ്ങളുടെ കുട്ടിക്കാലം കഴിച്ചു. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ കൃഷ്ണന്റെ ബാല്യകാല ലീലകൾ എന്ന 11ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിച്ചു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ ദശപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ യോഗ്യോത്തമ ശ്ലോകേ ഭക്തിർഭവതി നാഷ്ടകേ ത്വം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദായം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനേ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷാശുഭ്യനാഥി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണ കൃഷ്ണ ഇപ്പോ കൃഷ്ണനും ബലരാമനും ഗോപന്മാരൊക്കെ ഗോകുലത്തിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് വന്നു. വൃന്ദാവനത്തിലേക്ക് വന്നിട്ടും അസുരന്മാർക്ക് ഒരു കുറവുമില്ല. അസുരന്മാര് വീണ്ടും അവിടേക്ക് വരുന്നതിനെ കുറിച്ചിട്ടാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, അല്ലെ? ഇന്നലെ നമ്മൾ അവസാനമായിട്ട് നോക്കി കൃഷ്ണനും ബലരാമനും ഉടക്കോലൊക്കെ ഊതി പശുക്കളൊക്കെ നയിച്ചുകൊണ്ട് നടക്കും, അല്ലെ? മരങ്ങളിലൊക്കെ കല്ലെറിഞ്ഞിട്ട് പഴങ്ങളൊക്കെ വിറ്റും അങ്ങനെ പലതരത്തിലുള്ള കളികളിലൊക്കെ ഏർപ്പെട്ടു. ചിലപ്പോഴൊക്കെ കമ്പിളി കൊണ്ട് മൂടിയിട്ട് പശുക്കളെ പോലെയൊക്കെ ആയിട്ട് അലങ്കരിച്ചിട്ട് അവർ അതുപോലെ ഒച്ചയൊക്കെ ആക്കിയിട്ട് കളിക്കുമായിരുന്നു. പിന്നെ പലതരത്തിലുള്ള മൃഗങ്ങളുടെയോ ഒച്ചയാക്കും, കുയിലുകളുടെ ഒച്ചയാക്കും, ഇങ്ങനെയൊക്കെ അവര് സാധാരണ ഒരു മനുഷ്യക്കുട്ടികളെ പോലെ രസിച്ച് കളിച്ചിരുന്നു. വൃന്ദാവനത്തിലെ മയിലുകളൊക്കെ കൊണ്ട് നടന്നിട്ടുള്ള സ്ഥലമാണ് വൃന്ദാവനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം തത്തകളും ഒക്കെ ആയിട്ട് ധാരാളം കുരങ്ങുകളും ഒക്കെ ഭഗവാന്റെ കൂട്ടുകാരാണ്. അരയന്നങ്ങളും താറാവുകളും കുട്ടികളും കുരങ്ങന്മാരും പശുക്കളും കാളകളും നടത്തുന്ന കൃഷ്ണനും ബലരാമനും ജീവികളുടെ ശബ്ദങ്ങൾ അനുകരിച്ച് രസിക്കുമായിരുന്നു. പിന്നീട് ഇവിടെ ഇന്നടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് പശുക്കുട്ടികളെ മേയിച്ച് നടക്കുന്ന സമയത്ത് ഒരു പശുക്കുട്ടിയുടെ രൂപത്തിൽ ഒരു അസുരൻ അവിടേക്ക് വരികയുണ്ടായി. വത്സാസുരൻ എന്ന് പറയുന്നത് ഒരു പശുക്കുട്ടിയുടെ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോ കൃഷ്ണന് ആ പശുക്കുട്ടിയെ കണ്ടപ്പോൾ തന്നെ അസുരനാണ് എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടു. അപ്പോ പശുക്കുട്ടികളുടെയൊക്കെ വാല് പിടിച്ചിട്ട് കളിക്കുമായിരുന്നു. കൃഷ്ണനും ബലരാമനൊക്കെ പശുക്കുട്ടികൾ ഓടിക്കളിക്കുമ്പോൾ അതിന്റെ വാലിൽ പിടിച്ചിട്ട് പിന്നാലെ ഓടുമായിരുന്നു. അപ്പൊ ഇങ്ങനെ വത്സാസുരൻ എന്ന അസുരനും അതുപോലെ ഒരു പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്നിട്ട് ആ കൃഷ്ണനെ ആക്രമിക്കുവാനായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അപ്പൊ കൃഷ്ണൻ അറിയാത്തതുപോലെ നിൽക്കുകയുണ്ടായി. ഒരു സാധാരണ പശു തന്നെയാണെന്നുള്ള കാര്യത്തിൽ നിൽക്കുകയും എന്നാൽ ബലരാമനോട് അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ബലരാമനോട്
നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. ഇത് അസുരനാണ് വന്നിട്ടുള്ളത് എന്ന ആംഗ്യത്തിലൂടെ കാട്ടിക്കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ അസുരന്റെ അടുത്ത് ചെന്നിട്ട് വാലിന് പിടിച്ചിട്ട് അതിനെ ചുഴറ്റി പറഞ്ഞു ബലരാമന് കൃഷ്ണൻ എല്ലാം അറിയാമെങ്കിലും അസുരൻ കാലിക്കൂട്ടത്തിൽ കടന്ന് എന്തിനെന്ന് മനസ്സിലായില്ലെന്ന് ഭാവിച്ചുകൊണ്ട് കൊണ്ടാണ് മുഗ്ധ ഇവ എന്ന് പ്രയോഗിച്ചത്. ബലദേവൻ അദ്ദേഹം സൂചന നൽകുകയും ചെയ്തു. ഇത് അസുരനാണ്, സാധാരണ പശുക്കുട്ടിയല്ല എന്ന് മനസ്സിലായി. കൃഷ്ണനെയും ബലരാമനെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാല് ഒരുമിച്ചുള്ള ഗോപന്മാരെയൊക്കെ അത് ആക്രമിക്കും ചിലപ്പോഴല്ലേ. അതുകൊണ്ട് കൃഷ്ണൻ തന്നെ ആ അസുരനെ വധിക്കുകയുണ്ടായി. അതിനുശേഷം ആ കൃഷ്ണൻ അസുരന്റെ പിൻകാലുകളിൽ വാലിന് പിടിച്ച് ചാകുന്നത് വരെ അവന്റെ ശരീരത്തെ ശക്തമായിട്ട് ചുഴറ്റിയെറിയുകയുണ്ടായി. അതൊരു കപിത്ത വൃക്ഷത്തിന്റെ മുകളിലേക്ക് പോവുകയും അവിടെ ആ വൃക്ഷവും ഭീമാകാരം കൊണ്ട് അസുരന്റെ കൂടെ നിലംപതിക്കും. പശുവിന്റെ ആ പശുക്കുട്ടിയുടെ വാലിൽ ചുഴറ്റി എറിഞ്ഞപ്പോഴും അസുരന്റെ യഥാർത്ഥ രൂപത്തില് അത് വലിയൊരു രൂപത്തില് അവിടെ താഴേക്ക് പതിക്കേണ്ട ആ ഒരു മരത്തിന്റെ മുകളിൽ തട്ടിട്ട് ആ മരവും വൃന്ദാവനത്തില് ധാരാളം മരങ്ങളുണ്ട്. അതിന്റെയൊക്കെ പഴങ്ങളും കായ്കളും ഒക്കെ അവരൊക്കെ ഗോപന്മാരും ഭഗവാനും ഒക്കെ കഴിച്ചിരുന്നു അല്ലെ, പലതരത്തിലുള്ള. അപ്പൊ അതിലൊരു വൃക്ഷമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതിനെ ഇതിന്റെ അകത്ത് പറയുന്നു ആ പഴങ്ങൾക്ക് ഷദ്ബേൽ എന്നും കൂടി പറയും. അതിന്റെ സ്വാദ് പുളിയും മധുരവും കലർന്നിട്ടുള്ളതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പലരും കാണാം ചെറിയ ചെറിയ കായകളൊക്കെ ഉള്ള ചെറിയ വെള്ളം പാർശ്വങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോഴും അവിടെ ധാരാളം ഇവിടെയൊന്നും കാണാത്ത തരത്തിലുള്ള ധാരാളം വൃക്ഷങ്ങളുണ്ട്. അതിലൊക്കെ അങ്ങനെയുള്ള ധാരാളം പഴങ്ങളും. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നടന്നു അല്ലെ. അസുരനെ വധിക്കുകയും ചെയ്തു, അതിന്റെ കൂടെ തന്നെ അവർക്കൊക്കെ യഥേഷ്ടം കഴിക്കാനായിട്ട് പഴം. ഇതുപോലെ വേറൊരു ലീലയിലും ധേനുകാസുരനെയൊക്കെ ഇതുപോലെ ചുഴറ്റി എറിയുന്നുണ്ട്. അപ്പൊ അപ്പോഴും ഒരു കഴുതിയുടെ രൂപത്തിൽ വന്നിട്ടുണ്ട് അല്ലെ. അപ്പോഴും ഇതുപോലുള്ള പഴങ്ങളൊക്കെ ധാരാളമായിട്ട് അവർക്ക് കഴിക്കാൻ കിട്ടുന്നുണ്ട്. ഭഗവാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഗോപന്മാർക്കും മറ്റുള്ളവർക്കും ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ് അല്ലെ. ആ പഴങ്ങൾ കുറെ എന്താ പറയാ പാടുപെടേണ്ടി വരും, അതൊക്കെ എറിഞ്ഞിട്ട് താഴെ ഇടിച്ച് കഴിക്കാനായിട്ട് അല്ലെ. ഭഗവാൻ നിഷ്പ്രയാസം അതൊക്കെ ആ വൃക്ഷം തന്നെ താഴേക്ക് മറിച്ചിട്ടുണ്ടായിരുന്നു. അസുരന്റെ മൃതശരീരം വന്ന് വീണിടൻ ഇടയബാലന്മാർ നന്നായി, കൃഷ്ണ വളരെ നന്നായി, വളരെ നന്നായി, നന്ദി എന്ന അത്ഭുതത്തോടെ ഗ്രഹങ്ങൾ ദേവന്മാർ ഇവിടെ സന്തുഷ്ടിയായി ഭഗവാനെ മേൽ പുഷ്പവൃഷ്ടി ചെയ്യിപ്പിച്ചു. അസുരനെ ഭഗവാൻ നിഷ്പ്രയാസം വധിക്കുകയുണ്ടായി അല്ലെ. കംസനെ ഓരോരാളെയായിട്ട് അയക്കുന്നതാണ് ഭഗവാനെ വധിക്കുവാനായിട്ട് അല്ലെ. ഇത് സംഭവിക്കുന്ന എല്ലാവരെയും ഭഗവാൻ അവരെയൊക്കെ വധിക്കും. ഭഗവാനെ എന്നാലും വധിക്കാനായിട്ട് ആർക്കും തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അസുരനെ കൊന്ന ശേഷം കൃഷ്ണ ബലരാമൻ പ്രഭാതഭക്ഷണം കഴിച്ച് പശുക്കുട്ടികളെയും ആട്ടിത്തെളിച്ച് അങ്ങ് നിന്ന് സഞ്ചരിച്ചു. ലോകത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന പരമദിവ്യ പുരുഷനായ കൃഷ്ണ ബലരാമന്മാർ ഗോപാലകർ എന്ന ഭാവത്തിൽ പശുക്കുട്ടികളുടെ ചുമതല. ആരെയാണ് ഇവിടെ പശുക്കളെ വെച്ച് നടക്കുന്നത്? യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. ഗോലോക വൃന്ദാവനത്തിലുള്ള അതേ ഭഗവാൻ തന്നെയാണ് ഇവിടെ വൃന്ദാവനത്തിൽ പശുക്കുട്ടികളെയൊക്കെ മേയിച്ച് നടക്കുന്നത് അല്ലെ. അവിടെയുള്ള എന്താ പറയുക, നമ്മൾ നേരത്തെ പറഞ്ഞു ഗോലോക വൃന്ദാവനത്തില് കൽപ്പവൃക്ഷങ്ങളുണ്ട്. അവിടെ എന്ത് പറഞ്ഞാലും ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങളൊക്കെ എന്നാൽ വൃന്ദാവനത്തിലുള്ള ഓരോരോ വൃക്ഷങ്ങളിലൊക്കെയുള്ള കാട്ട് പഴങ്ങളും കനികളും അതൊക്കെ കുറച്ച് കഴിക്കും സാധാരണ കുട്ടികളെ പോലെ തന്നെ. ഇത് നിത്യവും നടക്കുന്നതാണ്. പ്രഭുപാദർ പറയുന്നു, പരിത്രാണായ സാധുവിനെ വിനാശിച്ച ദുഷ്കൃതികളെ നീ വധിക്കുക എന്നത് ഭൗതിക ലോകത്തിൽ വരുമ്പോൾ കൃഷ്ണൻ നിത്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു ദൈനംദിന പരിപാടികളെ ബാധിച്ചില്ല. കാരണം അത് പതിവ് കാര്യക്രമമായിരുന്നു. നദിക്കരയിൽ പശുക്കുട്ടികളെ മേയ്ക്കുമ്പോൾ 2 or 3 സംഭവങ്ങൾ ദിവസേന ഉണ്ടാവും. ഇതൊക്കെ ഗൗരവമുള്ളതായിരുന്നെങ്കിലും ഒന്നിനു പുറകെ മറ്റൊന്നായി അസുരന്മാരെ കൊല്ലുക എന്നത് കൃഷ്ണന്റെ പതിവ് ജോലിയായി കാണപ്പെട്ടു. പതിവ് കൃത്യങ്ങൾ പോലെ തന്നെയായിരുന്നു. പശുക്കളെ മേയ്ക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഓരോരോ അസുരന്മാരെ വധിക്കുക എന്നുള്ളത് എല്ലാ ദിവസവും നടന്നുകൊണ്ടിരുന്നതായിരുന്നു. ഇതൊക്കെ ഗൗരവമുള്ളതാണെങ്കിലും അത് അസുരന്മാർ ദിവസം കൊല്ലുന്നുണ്ട് പതിവ് ജോലിയായി തന്നെ കൃഷ്ണനെ കാണപ്പെട്ടു എന്ന്. മറ്റുള്ള ദേവന്മാർക്കും മറ്റുള്ളവർക്കൊക്കെ അത്ഭുതമാണ്. എന്നാല് ഭഗവാൻ ഇത് ദിവസവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അതിലൊരു പുതുമയും തോന്നിയില്ല.
പിന്നീട് ബകാസുരൻ ഒരു കൊറ്റിയുടെ രൂപത്തിൽ വലിയൊരു ഭീമാകാരനായിട്ടുള്ള കൊറ്റിയായിട്ട് ഭഗൻ എന്നുള്ള അസുരനെ അയക്കുകയുണ്ടായി കംസൻ. ഇതിലാണ് ഭഗവാനെ അപ്പാടെ വിഴുങ്ങാനായിട്ട് അല്ലെ. അപ്പൊ വിഴുങ്ങി എന്ന് പറയുന്നു, ഭഗവാനെ വിഴുങ്ങി. എന്നാൽ ഭഗവാൻ ഉള്ളിലെ അഗ്നിയായിട്ട് മാറുകയുണ്ടായെന്ന് പറയും. അപ്പോ അതിന് ചൂടുകൊണ്ട് അത് കൃഷ്ണനെ തുപ്പുകയുണ്ടായെന്ന് പറയും. ബലരാമനും മറ്റു കുട്ടികളും ഭീമാകാരനായ കുറ്റി കൃഷ്ണനെ വിഴുങ്ങിയത് കണ്ടിട്ട് പ്രാണൻ പോയ ഇന്ദ്രിയങ്ങളെ പോലെ ചേതനയേറ്റവരായി തീർന്നു. ഇവിടെ പ്രഭാതർ ഭാഗത്ത് പറഞ്ഞു, ബലരാമൻ എന്ത് ചെയ്യാനാണ് കഴിവുണ്ടെങ്കിലും സഹോദരനുള്ള തീവ്ര സ്നേഹത്താൽ നിമിഷ നേരത്തേക്ക് പരിഭ്രാന്തനായി പോയി. ബലരാമന് വേണമെങ്കിൽ ഉടനെ ആ ബകാസുരനെ കൊന്നിട്ട് കൃഷ്ണൻ രക്ഷിക്കാം അല്ലെ. എന്നാൽ പെട്ടെന്ന് അവിടെ അനിയനോടുള്ള സ്നേഹത്താൽ അവിടെ പരിഭ്രാന്തനായിട്ട് നിൽക്കുകയുണ്ടായി. പെട്ടെന്ന് അങ്ങനെയുള്ള എന്തെങ്കിലും പെട്ടെന്ന് ഒരു അപകടം നടക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവില്ല അല്ലെ. എന്നാൽ ഇതിനൊന്നും ബലരാമന്റെ ആവശ്യമില്ല. കൃഷ്ണൻ തന്നെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുമെന്ന് ബലരാമന് നന്നായിട്ട് അറിയാം. ഇവിടെ പറഞ്ഞു, രുക്മിണി വേളയിലും ഇതുപോലെ സംഭവിക്കുന്നു. രുക്മിണിയെ തട്ടിയെടുത്ത് മടങ്ങും വഴി കൃഷ്ണനെ രാജാക്കന്മാരെല്ലാം കൂടി ആക്രമിച്ചപ്പോൾ ഭഗവാൻ വേണ്ട നടപടി എടുക്കും വരെ രുക്മിണി നിമിഷ നേരത്തേക്ക് പരിഭ്രമിച്ചു. അതുപോലെ രുക്മിണി ദേവിയെ തട്ടിയെടുക്കുമ്പോഴും അല്ലെ, എല്ലാ സ്വയംവരത്തിനായിട്ട് എല്ലാ രാജാക്കന്മാരും എല്ലാവരും അല്ലെ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. രുക്മിണിയും അവന്റെ കൂട്ടുകാരും എല്ലാവരും. അവസാന നിമിഷം വരെയും ഭഗവാൻ എത്തിയില്ല അല്ലെ. ഇല്ല, ഇനി ആരെങ്കിലും രുക്മിണി വിചാരിച്ചു ഇനി ആരെങ്കിലും കഴിക്കുന്നതിനും നല്ലത് എന്തെങ്കിലും അല്ലെ, അതിനും ജീവൻ തന്നെ ഇല്ലാതാക്കുന്നതാണ് നല്ലത് എന്ന് നേരത്തെ കത്തൊക്കെ കൊടുത്ത് വിട്ടിരുന്നു അല്ലെ, രക്ഷിക്കാനായിട്ട് ഭഗവാൻ. എന്നാൽ അവസാന നിമിഷം ഭഗവാൻ എത്തുകയും അവിടുന്ന് രക്ഷിക്കുകയും ചെയ്തു അല്ലെ. പിന്നെ എന്താ പറയാ, ആ രാജാക്കന്മാരും മറ്റുമൊക്കെ ആക്രമിക്കാൻ കഴിയുകയും പിന്നീട് ബലരാമനും ബലരാമന്റെ നേതൃത്വ സൈന്യമൊക്കെ വന്നിട്ട് രാജാക്കന്മാരൊക്കെ വധിക്കുകയും ചെയ്തു. ഇവിടെ പറഞ്ഞു, കൃഷ്ണൻ അഗ്നി പോലെയായി തീർന്നു ബകാസുരന്റെ തൊണ്ടയെ പൊള്ളിച്ചു. ആസുരൻ ഉടനെ കൃഷ്ണനെ ഛർദ്ദിച്ചു വിഴുങ്ങിയിട്ടും കൃഷ്ണന് യാതൊരു കുഴപ്പവും ഉണ്ടായില്ലെന്ന് കണ്ടപ്പോൾ അവൻ കൂർത്ത കൊക്കുകൊണ്ട് പിന്നെയും കൃഷ്ണനെ കൊന്നു. ഒരു സാധാരണ കൊക്കല്ല, ഒരു വലിയ പശുയുടെ രൂപത്തിലാണ് ബകാസുരൻ വന്നത് അല്ലെ. കൃഷ്ണനെ അപ്പാടെ വിഴുങ്ങുകയും കൃഷ്ണൻ ഉള്ളിൽ പോയിട്ട് അഗ്നി പോലെ മാറുകയും അതുകൊണ്ട് ചൂടേറ്റിട്ട് അത് തുപ്പുകയും ചെയ്തു. പ്രഭാതത്തിൽ ഇതില് ഭാവാർത്ഥ പറഞ്ഞു, സ്വതവേ കൃഷ്ണന്റെ മേനി താമരപ്പൂ പോലെ മൃദുലമാണെങ്കിലും ബകാസുരന്റെ തൊണ്ടയ്ക്കുള്ളിൽ അഗ്നിയേക്കാൾ തീക്ഷ്ണമായ പൊള്ളലുളവാക്കി. അല്ലേ, പങ്കജനാഭൻ പങ്കജനേത്രൻ അല്ലെ, എല്ലാം പങ്കജൻ താമര പൂവിനെ വർണ്ണിച്ചിട്ടാണ് പറയുക. അത്രയും മൃദുലമായിട്ടുള്ളതാണ്, അത്രയും സുന്ദരമായിട്ടുള്ളതാണ് ഭഗവാന്റെ മുഖമായാലും അല്ലെ, പാദമായാലും എല്ലാം തന്നെ വർണ്ണിക്കുക, കണ്ണുകളായാലും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാൻ ബകാസുരന്റെ ഉള്ളിൽ പോയിട്ട് അഗ്നിയായിട്ട് മാറുകയുണ്ടായിരുന്നു. കൽക്കണ്ടത്തേക്കാൾ മധുരമാണെങ്കിലും ബകാസുരന് കൈപ്പറ്റി വീഴപ്പെട്ടിന ഉടൻ തന്നെ കൃഷ്ണനെ ഛർദ്ദിച്ചു. പ്രവാചകർ പറഞ്ഞു, ഭഗവത്ഗീതയിൽ പറഞ്ഞു, ഏ യഥാമാം പ്രപത്യന്റെ സാംസദീപ ഭജാമി. കൃഷ്ണനെ ശത്രുവായി കാണുന്ന ഭക്തിഹീന അദ്ദേഹം ലോകത്തിലെ ഏറ്റവും അസഹനീയനായി കാണപ്പെടുന്നു. ഏത് തരത്തിലാണോ എന്നെ സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലം ഞാൻ തരും ഭഗവാൻ പറയും അല്ലെ. സ്നേഹത്തോടും ഭക്തിയോടും ഭഗവാൻ സേവനങ്ങളൊക്കെ ചെയ്യും, ഭഗവാൻ തിരിച്ചും അതുപോലെ കാര്യങ്ങൾ ചെയ്യും അല്ലെ. ഭഗവാനെ ശത്രുവായി കണ്ട് ചെയ്യുമ്പോൾ അതിന് ഭഗവാൻ അവർക്ക് അതിനുള്ള ശിക്ഷയും നൽകും. വൈഷ്ണവരുടെ നായകനായ കൃഷ്ണൻ കംസന്റെ മിത്രമായ ബകാസുരൻ തന്നെ ആക്രമിക്കാൻ വരുന്നതുകൊണ്ട് അവന്റെ കൊക്കുള്ള ഓരോന്നിനെ ഓരോ കൈ കൊണ്ട് പിടിച്ച് എല്ലാ ഗോപബാലന്മാരും കണ്ടു നിൽക്കുക. ഒരു കൊച്ചുകുട്ടി കുഞ്ഞപ്പുല്ലിനെ പിളർക്കുന്ന ലാഘവത്തോട് രണ്ടായി പിളർന്ന പ്രകാരം കൃഷ്ണൻ ബകാസുരനെ വെക്കുന്നതിന് സ്വർഗലോകവാസികളെ ബകാസുരനെ ആ വലിയ പശുയുടെ ഓരോ കൈകളിലും ഓരോ
രണ്ടു ഭാഗത്തെ മേലെ താഴെയുള്ള കുട്ടികളൊക്കെ പിടിച്ചിട്ട് പുലർന്നിട്ട് രണ്ടാക്കി മാറ്റുകയുണ്ടായിരുന്നു. പറയുന്നത് ഒരു ചെറിയ കുട്ടി ഒരു പുല്ലിനെ പുലർത്തുന്ന ലാഘവത്തോടെ. ഇതൊക്കെ കണ്ടിട്ട് ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. അവരെയും ഒക്കെ ആക്രമിക്കും അല്ലെ? ഭഗവാൻ അവരൊന്നും വധിച്ചില്ലെങ്കിൽ അവർക്കും ഒക്കെ എപ്പോഴും പേടിയാണ് രാക്ഷസന്മാരെ, അസുരന്മാരെയൊക്കെ അല്ലെ? പിന്നീട് ഈ ലീലകൾക്ക് ശേഷം കന്നുകാലിയൊക്കെ തെളിച്ച് പ്രജഭൂമിയിലെത്തുകയും നടന്നു തപ്പി ഉറക്കി ഘോഷിക്കുകയും ചെയ്തു വരുന്നത്. പ്രഭാതർ പറയുന്നു, കൃഷ്ണൻ അസുരന്മാരെ കൊല്ലുന്നതും മറ്റുമൊക്കെ കുട്ടികൾ പോയിട്ട് അവിടെയുള്ള മാതാപിതാക്കളോടൊക്കെ പറഞ്ഞിട്ട് അവര് അതൊക്കെ കവിതകളാക്കിയിട്ട് പാടും എന്ന് പറഞ്ഞു. അല്ലെ, ആരോടും കവികളോടൊക്കെ കവിതയാക്കി മാറ്റാനായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാട്ടിൽ വെച്ചിട്ടുള്ള ബകാസുരനെ വധിച്ചും മറ്റുള്ള ലീലകളൊക്കെ കേട്ട് അവര് ആശ്വസിച്ചു. എന്താണ്, കൃഷ്ണനും ബലരാമനും കൂട്ടുകാരൊക്കെ സുരക്ഷിതരാണല്ലോ, ദാസന്മാരൊക്കെ വന്നെങ്കിലും അവരിൽ നിന്നും രക്ഷിച്ചല്ലോ അല്ലെ? അവരൊക്കെ എന്താ വിചാരിക്കുന്നത്? നാരായണൻ വന്ന് രക്ഷിച്ചു അല്ലെ? കൃഷ്ണനെയും ബലരാമനെയും കുട്ടികളൊക്കെ നാരായണൻ വന്ന് രക്ഷിച്ചിട്ടില്ലേ? അവർക്കറിയില്ല നാരായണൻ എന്ന് പറയുന്നതും ഉണ്ണിക്കണ്ണന്റെ ഒരു വിസ്തരണം മാത്രമാണെന്നുള്ള കാര്യം. നന്ദ മഹാരാജാവും മറ്റു ഗോപന്മാർ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. കൃഷ്ണൻ എത്രയോ മരണകാരങ്ങളായ ആപത്തുകളെ നേരിട്ട് വന്നത് ആശ്ചര്യകരം. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹത്താൽ കുട്ടിക്കെല്ലാം നാശം നേരിട്ടത് ആ മരണകാരണം. ഓരോരോ ആൾക്കാരും വരികയുണ്ടായി അല്ലെ? ജനിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഓരോരോ അസുരന്മാരും പരിപാടിയായിട്ട് വരാൻ അല്ലെ? പൂതരയും ചകടാസുരനും അങ്ങനെയുള്ള ആവർത്തനം മറ്റുള്ള അങ്ങനെ ഓരോരോ അസുരന്മാരും വന്നു. എന്നാൽ ഭഗവത് കാരുണ്യം കൊണ്ടൊന്നും പറ്റിയില്ല എന്റെ മകനെ അല്ലെ? മഹാരാജാവ് ആശ്വസിക്കുന്നു. ആർക്കാണ് വധിക്കാൻ വന്നിട്ട് അവരെയൊക്കെ കൊല്ലുകയുണ്ടായി. ഗോപന്മാർ നിഷ്കളങ്കരായി. കൃഷ്ണൻ നിഷ്കളങ്കനായതിനാൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മരണഹേതുക്കളാണ് അവന് പകരം നാശം. ഇത് ഭഗവാന്റെ മഹത്തായ അനുഗ്രഹം മൂലമാണ്. മരണകാരണങ്ങളായ ദൈത്യന്മാർ അതിക്രൂരന്മായിരുന്നെങ്കിലും അവർക്ക് ഈ കുട്ടിയെ കൃഷ്ണനെ കൊല്ലാൻ കഴിഞ്ഞത് നിഷ്കളങ്കരായ കുട്ടികളെ ഹനിക്കാൻ വന്നതിനാൽ അഗ്നിയെ ആക്രമിക്കുവാൻ വന്ന ഇയാമ്പാറ്റകളെ പോലെ അവർ തന്നെ മരണപ്പെട്ടു. അപ്പോ ഒരു ഉദാഹരണം പറയുന്നത് എന്താണ്? മഴപ്പാറ്റകൾ അല്ലെ? അത് തീയുടെ അടുത്തോ അല്ലെങ്കിൽ വെളിച്ചത്തിന്റെ അടുത്തോ ലൈറ്റിന്റെ അടുത്തൊക്കെ വരും അല്ലെ? അതിന് പറ്റും, അതൊക്കെ ചത്തു വീഴുകയും ചെയ്യും അല്ലെ? അതുപോലെ അഗ്നിയെ പോലെയാണ് ഇവിടെ കൃഷ്ണൻ എന്ന് പറയും. അവിടെ വന്നിട്ടുള്ളതൊക്കെ ആ രാക്ഷസന്മാർ അസുരന്മാരൊക്കെ ഇയാമ്പാറ്റകളെ പോലെ ചത്തു വീഴുകയുണ്ടായെന്ന് പറയും. ഭഗവാനാൽ വധിക്കപ്പെടുകയുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള അത്ഭുത കൃത്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ഗർഗമുനി അല്ലെ ജാതകം എഴുതുന്ന അവസരത്തിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള അത്ഭുതമായിട്ടുള്ള കൃത്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ള കാര്യം. ഇപ്പൊ പറയുന്നു, ബ്രഹ്മജ്ഞാനം പൂർണ്ണമായി നേടിയവർ പറയുന്ന വാക്കുകൾ ഒരിക്കലും അസത്യമാവില്ല. ഗർഗമുനി പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി നാം ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നെത്ര ആശ്ചര്യകരം എന്ന് പറയും. അതിതീവ്രമായ സ്നേഹം കാരണം നന്ദ മഹാരാജാവിന് കൃഷ്ണനെ യഥാരൂപം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഗർഗമുനിക്ക് വേദങ്ങളുടെ പഠനത്താൽ ഭൂതവും വർത്തമാനവും ഭാവിയും എല്ലാം അറിയാൻ കഴിഞ്ഞിരുന്ന നന്ദ മഹാരാജാവിന് കൃഷ്ണനെ നേരിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അതിനൊറ്റ വാത്സല്യം കാരണം കൃഷ്ണനായിരുന്ന അദ്ദേഹം മറന്നുപോയി. കൃഷ്ണന്റെ ശക്തി മനസ്സിലാക്കുവാനും കഴിഞ്ഞില്ല. കൃഷ്ണൻ സ്വയം നാരായണൻ തന്നെയാണെങ്കിലും ഗർഗമുനി ഇത് വെളിപ്പെടുത്തിയില്ല. കൃഷ്ണന്റെ ഗുണങ്ങൾ നാരായണന്റെ തുല്യമായിരിക്കും എന്ന് ഗർഗമുനി പറഞ്ഞത് അംഗീകരിച്ച നന്ദ മഹാരാജാവിന് പക്ഷെ അഗാധമായ മമതാബന്ധം മൂലം കൃഷ്ണനായിരുന്നു മനസ്സിലാക്കാൻ കഴിയും. പരമതിവേദ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് തനിക്കൊക്കെ വന്നിട്ടുള്ളതെന്ന് നന്ദമഹാരാജാവിന് അറിയില്ല അല്ലെ? വാത്സല്യ ഭാവത്തിലാണ് ഭഗവാനോട് അല്ലെ യശോദാമയ്ക്കും നന്ദമഹാരാജാവും വാത്സല്യ ഭാവത്തിലാണ് സ്നേഹിച്ചത്, സേവനങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും കൃഷ്ണനെ ഭഗവാനായിട്ട് കണ്ടിരുന്നില്ല.
58ാമത്തെ ശ്ലോകം പറയുന്നത് ഇങ്ങനെ നന്ദമഹാരാജാവിന്റെ നേതൃത്വത്തിൽ ഗോപന്മാരൊക്കെ കൂടി സദാ കൃഷ്ണ ബലരാമന്മാരുടെ ലീലകളെ കുറിച്ച് അതീന്ദ്രിയമായ ആനന്ദത്തോടെ പറഞ്ഞു രസിച്ച് കാലം കഴിച്ചു. അവർ സംസാര ദുഃഖങ്ങളൊന്നും തന്നെ അറിയാനിടവന്നില്ല. നമുക്ക് എന്താണ് സംസാര ദുഃഖങ്ങളെന്ന് അറിയണ്ടെങ്കിൽ എന്തേ വേണ്ടു? ഭഗവാന്റെ ഈ സുന്ദരമായിട്ടുള്ള ലീലകളെ കുറിച്ചിട്ട് പാരായണം ചെയ്യുക, കേൾക്കുക. അങ്ങനെയാണെങ്കിൽ എന്താ പറയുന്നത് ഇവിടെ? സംസാര ദുഃഖങ്ങളൊന്നും തന്നെ ബാധിക്കില്ല, അറിയില്ല എന്നത്. അങ്ങനെ ഗോപന്മാരും നന്ദമഹാരാജാവൊന്നും ഈ ലീലകളെ കുറിച്ച്, കൃഷ്ണ ബലരാമന്മാരുടെ ലീലകളെ കുറിച്ച് ഓർത്തുകൊണ്ട് എപ്പോഴും കഴിഞ്ഞതുകൊണ്ട്, രസിച്ച് കഴിഞ്ഞത് കൊണ്ട് തന്നെ ഒന്നും തന്നെ അറിഞ്ഞില്ല എന്ന് പറയും. ഭഗവതർ പറയുന്നു, ഭാഗവത കഥ ചർച്ച ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരുവന് തന്റെ അതീന്ദ്രിയാവസ്ഥയെ കുറിച്ച് അറിയാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് വ്യാസദേവൻ ഈ ഗ്രന്ഥം നമുക്ക് തന്നത്. ഇന്നും ശ്രീമദ് ഭാഗവത്തെ പിന്തുടരുന്ന ഏവർക്കും എവിടെയും സന്തോഷമായി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ജീവിക്കാൻ കഴിയും. യുഗത്തിൽ നിർവഹിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള തപസ്സും കർക്കശ വ്രതങ്ങളും ആവശ്യമേ ഇല്ല. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്: സർവാത്മാ സ്നപനം വരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. കൃഷ്ണലീലകളെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്തുകൊണ്ട് കൃഷ്ണാബോധത്തിൽ മുഴുകാനും അങ്ങനെ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനും ലോകത്തിൽ എവിടെയും സാധിക്കും എന്നതിനായി കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ശ്രീമദ് ഭാഗവതം വിതരണം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണനും ബലരാമനും ഒളിച്ചു കളി, സമുദ്രത്തിൽ അണകെട്ടാനുള്ള നാട്യത്തിൽ കെട്ടുക, കുരങ്ങുകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക, അങ്ങനെയുള്ള കളികളാൽ ബ്രജഭൂമിയിൽ തങ്ങളുടെ കുട്ടിക്കാലം ചെലവഴിച്ചു. പറഞ്ഞു ഭഗവാന്റെ ഈ സത്കഥയുള്ള ശ്രീമദ് ഭാഗവതം അല്ലെ, അത് നമ്മള് നിത്യവും പാരായണം ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അതീന്ദ്രിയാവസ്ഥയെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് സന്തോഷമായിട്ട് ജീവിക്കുവാനും സാധിക്കും. അതാണ് സനാതന ഗോസ്വാമി പറയുന്നത്. അതേക ബന്ധു മത്സംഗ്യൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരക മദ്ഭാഗ്യാമദാനന്ദ നമസ്തുതേ. എന്റെ ബന്ധുവാണ്, എന്റെ ഗുരുവാണ്, എന്റെ പ്രാണനാണ്, എല്ലാം പറയുന്നു. എല്ലാം ശ്രീമദ് ഭാഗവതമായിട്ട് പറയും. എന്റെ മുക്തിദാതാവാണ്, എന്റെ മോക്ഷദായകനാണ്, എല്ലാം ശ്രീമദ് ഭാഗവതമായിട്ട് കാണും. ഓക്കെ, അപ്പൊ കൃഷ്ണന്റെ ബാല്യ ലീലകൾ എന്നുള്ള അദ്ദേഹം ഇവിടെ തീരുകയാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ഇന്നത്തെ ഭാഗങ്ങൾ എന്തൊക്കെ സംശയം?